നമസ്കാരം, ഏവർക്കും മിസ്റ്റി ക്രിയേഷനോട്ട് സ്നേഹസ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു തടി കൊണ്ട് പാഴ്വസ്തുക്കൾ ഉണ്ട്. ഈ തടിയാണത്. എന്നാൽ ശരിക്കും ഞങ്ങൾ ഫോട്ടോയുടെ ഫ്രെയിമായിരുന്നു, പഴയ ഫ്രെയിമാണ്. ഇത് പൊട്ടിപ്പോയി. അപ്പോൾ ഇപ്പോൾ മൊത്തം ഭയങ്കര മഴയാണ്. മഴ 3-4 ദിവസമായിട്ട് അടിച്ച് വലിയ മഴ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ കാണിക്കാം, കുറച്ച് വീഡിയോ കാണിക്കാം. ഫ്രണ്ടിലെല്ലാം വെള്ളം അങ്ങോട്ട് ഒഴുകുമോ, ഭയങ്കര സെറ്റപ്പാണ്. ഞങ്ങൾ പിള്ളേർ ഉണ്ട്, നമ്മുടെ ചെറിയ പയ്യുണ്ട്, വീഡിയോഗ്രാഫർ നമ്മുടെ തിരമോളാണ്. ഇപ്പം നമ്മൾ അടുത്തായിട്ട് ഇത് ഒട്ടിക്കുകയാണ്. ഇപ്പം നമ്മൾ 3 പീസ് ഒട്ടിച്ച് 4ത്തെ പീസാണ്. ഇപ്പം ഇത് കണ്ടറിയാം, നമ്മൾ ഈ ഒരു ചെരിഞ്ഞ ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്. കാരണം ആ ഒരു ബോട്ടിൻ്റെ ആയിട്ടുള്ള ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടി നമ്മളത് ഇവിടെ ഗ്ലൂ സ്റ്റിക്ക് ഓൾറെഡി ചൂടായിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ വെക്കുക. രണ്ടാമത് ഇവിടെ കൊടുക്കുക. ഇനി അടുത്തായിട്ട് വേണ്ടത് ഈ അടിഭാഗത്തോട്ടാണ്. നമ്മളെപ്പോഴും വീട്ടിലൊരു ഗ്ലൂ സ്റ്റിക്കൊക്കെ മേടിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് ഇതുപോലത്തെ ഇതൊക്കെ സംഭവം ഉണ്ടാക്കണമെങ്കിൽ സിമ്പിളായിട്ട് ഈ സമയങ്ങളിൽ മഴക്കാലത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് അതിങ്ങനെ ചെരിച്ച് ഇങ്ങോട്ടും ഒട്ടിക്കാം. വീഡിയോ കാണുന്ന പോലെ എന്താ സിമ്പിളായിട്ട് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇത്ര കൃത്യമായിട്ട് ഒട്ടിക്കാൻ പറ്റുക കേട്ടോ. നമ്മൾ ചെറിയ ആക്സോ ബ്ലേഡൊക്കെ വെച്ച് കട്ട് ചെയ്യുമ്പോൾ കൈ ശ്രദ്ധിച്ച് ചെയ്യുക. കുട്ടികളൊക്കെ ചെയ്യുമ്പോഴത്തേന് ശ്രദ്ധയോടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇപ്പം കുറച്ചിവിടെ ഒരു ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പ് നമ്മൾ വീണ്ടും ഈ ഗ്ലൂ സ്റ്റിക്ക് വെച്ച് അങ്ങോട്ടേക്ക്. ഇത് വലിയ സംഭവമൊന്നുമല്ല, കാരണം നമ്മുടെ കാണിയിൽ ചെയ്തുകൊണ്ടൊരു സംഭവമാണ്. നമ്മൾ കംപ്ലീറ്റ് ഗ്ലൂ സ്റ്റിക്കും ഗ്ലൂ ഗണ്ണൊക്കെ വന്നാൽ പിന്നെ എല്ലാം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഈ കാണുന്ന വീഡിയോ കാണുന്ന വീട്ടിലെ പിള്ളേർക്ക് ഇതൊക്കെ ഇല്ലെങ്കിൽ നിങ്ങൾ മേടിച്ചതുപോലെയൊക്കെ ചെയ്യുക. നല്ല ചൂടുള്ള സാധനമാണ്, പക്ഷേ ശ്രദ്ധയോടെ ചെയ്യുക. ഇതുപോലെ സൈഡിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്ര ഫില്ല് ചെയ്യുന്നത്. ഇത് പെട്ടെന്ന് തന്നെ ഉണങ്ങും. ഈ ഒരു കോർണറുണ്ട്, ഇവിടെ ഒരു തടിയുടെ പീസാണ്, ഫ്രെയിമിൻ്റെ പീസ് അവിടെ വെച്ചിരിക്കുന്നതാണ്. കട്ട് ചെയ്താ ഇവിടെ ഇടുന്നുണ്ടോ? അപ്പോൾ നമ്മൾ അടിയിലോട്ടുള്ള സംഭവങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ ബോട്ടിൻ്റെ അകത്തുണ്ട്. ഈ അകത്ത് നമ്മളിപ്പോൾ ഗ്ലൂ ഒട്ടിച്ചിട്ടില്ല, ഇവിടെയുണ്ട് ഈ സൈഡ്. ഇതാണ് നമ്മുടെ ബോട്ട്. ഇങ്ങനെ ഇരിക്കും. ഇത് വേണ ബോട്ട് നമുക്ക് കുടയായിട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പം ഇതാണ് നമ്മുടെ ബോട്ട്. അടിയിൽ നല്ല ഫില്ലായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒഴുക്കുന്ന സ്ഥലത്തോട്ട് പോവാണ്. നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന പോലെ ഉണ്ടാവും, വഴിയിലെല്ലാം വെള്ളം കയറിയിരിക്കുകയാണ്. 3-4 ദിവസമായിട്ട് കണ്ടിന്യൂസ് മഴയാണ്. അവിടെ നല്ല രീതിയിൽ വെള്ളമുണ്ട്. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോവാണ്. പോയി അവരൊരു കണ്ടമുണ്ട്, കണ്ടത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളിവിടെയാണ് നമ്മുടെ ബോട്ട് ഒഴുക്കാൻ വേണ്ടിയുള്ള പരിപാടി ചെയ്യാൻ പോകുന്നത്. പിന്നെ അവിടെ നിന്ന് വരുന്ന വെള്ളം പിന്നെ ചെറുതായിട്ട് അങ്ങ് പോകും. നമ്മുടെ ബോട്ട് ഒഴുകുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ബോട്ട് ഞങ്ങൾ കുറച്ച് ഇപ്പോൾ ആദ്യം കാണിച്ച ആ വെള്ളത്തിൻ്റെ അവിടെ നിന്ന് ഒഴുക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ഒഴുക്കാൻ പോകുന്നത് നമ്മുടെ എൻജിനീയർ തന്നെയാണ്, മഹാദേവ് തന്നെയാണ് ഒഴുക്കാൻ പോകുന്നത്. നമ്മുടെ ഫോട്ടോഗ്രാഫർ ഇത്ര കൂടെയുണ്ട്. നമ്മുടെ ബോട്ട് ഒഴുകി തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ രണ്ട് കുട്ടീസും കൂടെയുണ്ട്. അടിപൊളിയായിട്ട് ബോട്ട് ഒഴുകി തുടങ്ങിയിരിക്കുന്ന കാഴ്ചയാണ്, മനോഹരമായ ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ. ഇച്ചിരി വെള്ളം കുറവുണ്ട്. അകത്ത് വെള്ളമൊന്നും കയറിയിട്ടില്ല, കണ്ടു കഴിഞ്ഞാൽ അറിയാം. വെള്ളമൊക്കെ നല്ല ഡ്രൈ ആണ്. അതുപോലത്തെ ഗ്ലൂ ഇട്ട കാരണം വെള്ളമൊന്നും അകത്ത് കയറിയില്ല. എന്തുകൊണ്ടാണ് ഇപ്പോൾ ആ കമ്പ് വെച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഓക്കെ, ബോട്ട് തടയുകയാണെങ്കിൽ
അത് മോളിൽ പിടിച്ചുകൊണ്ട് നമുക്ക് അങ്ങ് ഇതേണ്ടോ ചെയ്യാൻ പറ്റും. ബോട്ട് തടയുന്നതിനനുസരിച്ച് നമ്മൾ ആ കമ്പെ പിടിച്ച് വിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഓടിക്കോളും. കട്ടേക്കൂടെ വരാൻ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് പഠിക്കാൻ പറ്റും, സാധനങ്ങൾ കയറ്റാൻ പറ്റും. നമ്മളിപ്പോൾ ബോട്ട് ഇവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. കണ്ടാൽ മനസ്സിലാക്കുക വലിയൊരു കുളമാണ്, കണ്ടമാണ് കണ്ടം. ഇതിനകത്തോട്ടാണ് ഈ വെള്ളം വന്ന് വീഴുന്നത്. ഈ വെള്ളമാണ് ഈ ഒഴുകി പോകുന്നത്. ചെറിയതായിട്ട് പോകുന്ന ഈ വെള്ളം പോകുന്നത് ആ വലിയ കണ്ടത്തിലോട്ട് ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഈ വെള്ളത്തിലോട്ടാണ് ഈ വെള്ളം ഒഴുകി വീഴുന്നത്. ബോട്ട് പോവാണ്, നോക്കുന്നുണ്ട്. ഈ വീതി നമ്മുടെ വെള്ളം ഇതിലേക്കൂടെ ഒഴുകി പോവാണ്. ബോട്ടാണ്, കുറച്ച് പാടാണ് പോകാൻ. തട്ടും കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോകുന്നത് ബോട്ട് അവസാനം ഈ നമ്മുടെ ഈ വലിയ കണ്ടത്തിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ പോയി ആ വലിയ കണ്ടത്തിലോട്ടാണ് പോകുന്നത്. വലിയ തോട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. വലിയ പാടമാണ്, വലിയ പാടത്തിലോട്ട് എത്തുകയാണ്. ഇപ്പം ഇങ്ങോട്ട് കയറാൻ ചില പാടായിരിക്കും. തൊട്ടാവാടികളുണ്ടോ? അത് പണ്ട് ചെറുപ്പകാലത്തൊക്കെ ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ഇത് കാണുമ്പോൾ വീണ്ടും ചെയ്യുമ്പോൾ നല്ലൊരു രസമായിട്ട് തോന്നും. നൊസ്റ്റാൾജിയ. ഇപ്പോഴും തൊട്ടാവാടികളുടെ ആ സ്വഭാവം തൊട്ട് കഴിഞ്ഞാൽ പിണങ്ങുന്നൊരു സ്വഭാവമാണ്. ആകെ ഒരു ചേമ്പല ഒഴിച്ചിടുകയാണ്. വേണ്ട എന്ത് സ്പീഡിലാണ്. പണ്ട് ചെറുപ്പത്തിലൊക്കെ വിട്ടിട്ട് ഇപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ പണ്ടത്തെ കുട്ടിക്കാലം ഓർമ്മ വരുന്നു. അടുത്ത് ഉത്തരമുളകിട്ട ചേമ്പല പോകുന്നു, തട്ടിപ്പോവുകയാണ്. ഞങ്ങളുടെ ഹോട്ടലിൽ നേരത്തെ ഉണ്ടാക്കിയ ബോട്ടാണ്. പക്ഷേ ഇവിടെ ടൈറ്റാനിക് പോലെ രണ്ടായിട്ട് ഒടിഞ്ഞു പോയിരിക്കുകയാണ്.